ഹലോ ഫ്രണ്ട്സ്, ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് ഇടുന്ന പുതിയ വീഡിയോ ആണ്. ഞങ്ങൾ ഈയിടെയായിട്ട് ഒരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ആഷ്മി ക്രാഫ്റ്റ്സ് ആൻഡ് എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നത്. ഞങ്ങൾ 3-4 വീഡിയോ ഒക്കെ ഇട്ടു, പക്ഷെ ഒന്നിനും ഒരു റെസ്പോൺസ് ഇല്ല. എന്താണെന്ന് ഞങ്ങൾക്കും അറിയത്തില്ല. ഞങ്ങൾ നല്ല വീഡിയോ ഒക്കെയാണ് ഇടുന്നത്, കമൻ്റൊക്കെ നല്ല വരുന്നുണ്ട്, പക്ഷേ നമുക്ക് ഈ സബ്സ്ക്രൈബർ അങ്ങോട്ടൊന്നും കൂടുന്നില്ല. അതുകൊണ്ട് പ്ലീസ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എല്ലാവരും പ്ലീസ് ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പ്ലീസ് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളൊന്ന് ഉയർത്തി വിടുക. പ്ലീസ് നിങ്ങൾ ഇങ്ങനെ ചുമ്മാ ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയാണ് ഈ ചാനൽ തുടങ്ങിയത്, പക്ഷേ ഒന്നും ഒത്തുവരുന്നില്ല. ഞങ്ങളുടെ ചാനൽ കയറി വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പ്ലീസ് നിങ്ങളുടെ വീഡിയോ കാണുന്നവർ അല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങളൊന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് ഉയർത്തി വിടുക. നിങ്ങൾ ഇത്രയും മതി, ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും ചെയ്താൽ മതി. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണിൽ നിൽക്കിയിട്ട് ഒരു കമൻറ്റ് ഇടുക, ഐ സബ്സ്ക്രൈബ് ചെയ്യും എന്നൊരു കമൻറ്റ് മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കമൻറ്റും കൂടി ഇട്ടാൽ ഞങ്ങൾക്ക് അത്ര ഒരു ആശ്വാസമാവുമല്ലോ. അപ്പം നിങ്ങൾക്കും പ്രശ്നം ഉണ്ടാകില്ല, ഞങ്ങൾക്ക് പ്രശ്നം ഉണ്ടാകില്ല. പ്ലീസ് സബ്സ്ക്രൈബ് പ്ലീസ്.